നമസ്കാരം. ഗണപതിയെ തൊഴുത് ആരംഭിക്കുന്നുണ്ട്. ഭഗവാനെ വിഘ്നേശ്വര. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പക്കം 13 ദിവസവും ചൊവ്വാഴ്ച 13 കർക്കിടകം കൊല്ലവർഷം 1195, ഇംഗ്ലീഷിൽ 28 ജൂലൈ 2020. ഇന്നത്തെ ആയനം ദക്ഷായനാണ്. ഇന്നത്തെ നക്ഷത്രം ആദ്യ നക്ഷത്രം ഉച്ചയ്ക്ക് 12:11 വരെ ഉണ്ട്. 12:11 PM വരെ ചോദ്യമുണ്ട്. പിന്നെ വിശാഖം തുടങ്ങും. അതുപോലെ ഇന്നത്തെ തിഥി അഷ്ടമി തിഥി രാവിലെ തുടങ്ങി ഇനി 7:28 AM വരെ ഉണ്ട്. കുറച്ചു നേരമല്ലോ, സ്വല്പ നേരമല്ലോ ഇന്നത്തെ ദിവസത്തില് അഷ്ടമി തിഥി. പിന്നെ നവമി തുടങ്ങും. അപ്പൊ ഇന്നത്തെ ശ്രാദ്ധത്തിന് അനുസരിക്കേണ്ട നക്ഷത്രവും തിഥിയും നോക്കിയാൽ നക്ഷത്രം വിശാഖ നക്ഷത്രവും തിഥി നവമി തിഥി. ഇന്നത്തെ ശ്രാദ്ധത്തിന് വേണ്ടി, ശ്രാദ്ധത്തിന് നമ്മൾ ഏത് നക്ഷത്രം ഏത് തിഥി, നമ്മൾ ശ്രാദ്ധത്തിന് നക്ഷത്രം എടുക്കുന്നവര് വിശാഖ നക്ഷത്രമാണ് എടുക്കണം. തിഥി എടുക്കുന്നവര് നവമി തിഥിയാണ് എടുക്കുക. ഇന്നത്തെ സൂര്യോദയം 7:15 AM, സൂര്യ അസ്തമയം 7:24. ഇന്നത്തെ രാഹുകാലം 4:21 PM മുതൽ 5:52 PM വരെ ഉണ്ട്. വൈകുന്നേരത്താണ് ഇന്നത്തെ രാഹുകാലം. ഇതാണ് ഇന്നത്തെ ബലൻ. നാം ഇന്നത്തെ ചൊവ്വാഴ്ച മന്ത്രം കേൾക്കാം. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. എല്ലാ ചൊവ്വാഴ്ചയും പറയണത്, ശ്രീരാമനെ വിളിക്കണത് ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ശ്രീരാമനുடைய നമുക്ക് പ്രത്യേക മന്ത്രം, ഇന്നത്തെ മന്ത്രം ശ്രീരാം ചന്ദ്രേ നമഃ. ശ്രീരാം ചന്ദ്രേ നമഃ. ഈ 2 മന്ത്രവും നമുക്ക് 11 പ്രാവശ്യം, 18 പ്രാവശ്യം, 54 പ്രാവശ്യമോ 108 പ്രാവശ്യമോ 1008 പ്രാവശ്യം പറയാം. നിങ്ങൾക്ക് എത്ര സൗകര്യമുണ്ട് അത്ര പോലെ പ്രാവശ്യം നിങ്ങൾ വിളിച്ച് പറയാം. ഈ മന്ത്രങ്ങൾ വിളിച്ച് പറയാം. അപ്പോ നമുക്ക് ബലം കണ്ടു, ഇന്നത്തെ ചൊവ്വാഴ്ച മന്ത്രം കേട്ടു, പ്രത്യേക മന്ത്രം കേട്ടു. ഇനി നമുക്ക് അടുത്തത് ശ്രീരാമനുடைய പാരായണം കേൾക്കാം. അതിനു മുമ്പ് എല്ലാ സുഹൃത്തുക്കൾക്കും, മലേഷ്യയിലെ എല്ലാ ഹൈന്ദവ സമുദായ മലയാളികൾക്ക് തീർച്ചയായിട്ടും ഈ ഈസി ചാനൽ, ഈസി മോനെ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഉണ്ട്. അത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരോടും പറയും, പ്ലീസ് എക്സ്റ്റെൻഡ് ദിസ് ടു ഓൾ ദ ഹിന്ദു മലയാളീസ്. കൈൻഡ്ലി സബ്സ്ക്രൈബ് ടു അവർ യൂട്യൂബ് ചാനൽ, ദാറ്റ് ഈസ് ഈസി മോനെ, and press the bell button so that you will get continue notification. ഞങ്ങളെ എല്ലാ വിവരങ്ങളും, നമ്മുടെ ഹൈന്ദവ സമുദായത്തിന് എന്തൊക്കെ വിവരങ്ങൾ വേണം, എല്ലാ വിവരങ്ങളും അതിൽ ഞങ്ങൾ കയറ്റിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ എല്ലാവരും അതിൽ കയറിയാൽ നമ്മൾ കാണാം. വീണ്ടും പറയുന്നത്, യൂട്യൂബ് ഈസി മോനെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇനി നമ്മൾ രാമായണത്തിന് പാരായണം കേൾക്കുക. ശ്രീരാമന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായിക്കോട്ടെ. നമോ നാരായണ. എല്ലാവർക്കും രാമായണ പാരായണത്തിലേക്ക് സ്വാഗതം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം
മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുഹാര്യപാദം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. അന്തരം കണ്ടു ദശകന്ധരൻ മദന ബാണാന്തരനായവതരിച്ചിടിനാനവനിയിൽ ജടയും വൽക്കലവും ധരിച്ചു സന്യാസിയായുടഞ്ചാങ്കണേ വന്നു നിന്നിതു ദശാസ്യനും. ഭിക്ഷുവേഷത്തെ പൂണ്ട രക്ഷോനാഥനെ കണ്ടു തൽക്ഷണം മായാ സീതാദേവിയും വിനീതയായി നത്വാ സംഭൂജ ഭക്ത്യാ ഫലമൂലാദികളും ദത്വാം സാഗതവാക്യമുക്ത്വാ പിന്നെയും ചൊന്നാൽ അത്രൈവ ഫലമൂലാദികളും ഭുജിച്ചു കൊണ്ടിത്തിരി നേരാമിരിന്നിടുക തപോനിതേ. ഭർത്താവു വരുമിപ്പോൾ ത്വൽപ്രിയമെല്ലാം ചെയ്യും ക്ഷുത്രുഢാദിയും തീർത്തു വിശ്രമിച്ചാലും ഭവാൻ. ഇത്തരം മായാദേവി മുഗ്ധാലാപങ്ങൾ കേട്ടു സത്വരം ഭിക്ഷുരൂപി സസ്മിതം ചോദ്യം ചെയ്താൽ. കമലവിലോചന കമനിയാങ്കിനീയാൻ അമലെ ചൊല്ലിടുൻ കമിതാവാരെന്നതും. നിഷ്ഠുരജാതികളാം രാക്ഷസാരാധിയായ ദുഷ്ടജന്തുക്കളുള്ള കാനനാഭൂമി തന്നിൽ നീയൊരു നാരീമണി താനെ വാഴുന്നതെന്തോരായുധ പാണികളുമില്ലല്ലോ സഹായമായി. നിന്നുടെ പരമാർത്ഥമൊക്കവേ പറഞ്ഞാൽ ഞാൻ എന്നുടെ പരമാർത്ഥം പറയുന്നുണ്ടുതാനും. മേദിനി സുതേയതു കേട്ടുരാ ചെയ്തിടിനാൾ. മേദിനി പതി വരാനാമയോധ്യാധിപതി വാട്ടമില്ലാതെ ദശരഥനാം നൃപാധിപ ജ്യേഷ്ഠനന്ദനായ രാമാനത്ഭുത വീര്യൻ തന്നുടെ ധർമ്മഭഗ്നി ജനകാത്മജ ഞാനും ധന്യനാമാനുജനം ലക്ഷ്മണനെന്നു നാമം. ഞങ്ങൾ മോപരൂപിതുരാജ്ഞയാം തപസ്സിനായി ഇങ്ങു വന്നിരിക്കുന്നു ദണ്ഡകവനം തന്നിൽ. 14 കഴിവോളവും വേണം താനും അതിന്നു പാർത്തിയിടുന്നു സത്യമെന്നറിഞ്ഞാലും. നിന്തിരോപടിയുടെ ഞാനറിഞ്ഞിലേതു പുരന്തിനായെന്നെഴും നള്ളി ചൊല്ലേണം പരമാർത്ഥം. എങ്കിലോ കേട്ടാലും നീ മംഗലാശീലെ ബാലെ പങ്കജാവിലോചനെ പഞ്ചബാണാദിവാസെ പൗലസ്ത്യതനേയനാം രാക്ഷസ രാജാവു ഞാൻ. ത്രൈലോക്യത്തിങ്കലെന്നയാരറിയാതെയുള്ളു. നിർമ്മലേ കാമപരിതപ്തനായി ചമഞ്ഞു ഞാൻ നിന്മൂലമതിന്നു നീ പോരേണം മയാസാകം. ലങ്കയാം രാജ്യം വാനോർ നാട്ടിലും മനോഹരം കിങ്കരനായൻ തവ ലോകസുന്ദരീനാഥേ. താപസവേഷം പൂണ്ട രാമനാലെന്തു ഫലം താപമുൾക്കൊണ്ടു കാട്ടിലിങ്ങനെ വസിക്കേണ്ടേ. ശരണാഗതനായരെന്നെ നീ ഭജിച്ചാലും മരുണാധരി മഹാഭോഗങ്ങൾ ഭുജിച്ചാലും രാവണവാക്യമേവും കേട്ടതീ ഭയത്തോടും ഭാവവൈർവർണ്യം പൂണ്ടു ജാനകി ചൊന്നാൽ മന്ദം. കേവലമടുത്തിതു മരണം നിനക്കിപ്പോൾ ഏവം നീ ചൊല്ലുന്നാകിൽ ശ്രീരാമദേവൻ തന്നാൽ സോദരനോടുകൂടി വേഗത്തിൽ വരുമിപ്പോൾ. മേദിനി പതി മമ ഭർത്ത ശ്രീരാമചന്ദ്രൻ തൊട്ടുകൂടുമോ ഹരി പത്നിയെ ശശത്തിനും കഷ്ടമായുള്ള വാക്കു ചൊല്ലാതെ ദുരാത്മാവേ. രാമബാണങ്ങൾ കൊണ്ടു മാറിടം പിളർന്നു നീ ഭൂമിയിൽ വീഴാനുള്ള കാരണമിതു നൂനം. ഇങ്ങനെ സീതാവാക്യം കേട്ടു രാവണനേറ്റം തിങ്ങിടും ക്രോധം പൂണ്ടു മൂർച്ഛിതനായ നേരം. തന്നുടെ രൂപം നേരെ കാട്ടിനാൻ മഹാഗിരി സന്നിബന്ധശാനനം 20 മഹാഭുജം. അഞ്ജന ശൈലാകാരം കാണായ നേരമുള്ളിൽ അഞ്ജസ ഭയപ്പെട്ടു വനദേവതാമാരും. രാഘവ പത്നിയെയും തേരതിയിലെടുത്തു വച്ചാകാശമാർഗേ ശീഘ്രം പോയിതു ദശാസ്യനും. ഹാ രാഘവ രാമ സൗമിത്രേ കാരുണ്യ
കാരുണ്യാബ്ദേ ആഹാമൽ പ്രാണേശ്വര പാഹി മാംബയാധുരാം. ഇത്തരം സീതാവിലാപം കേട്ടു പക്ഷീന്ദ്രനും സത്വരമുത്ഥാന ചെയ്തത്തിനാൾ ജടായുവും ദിഷ്ടദിഷ്ടാഗ്രേ മമ സ്വാമിതൻ ഭഗ്നിയെയും കട്ടുകൊണ്ട വീടേക്കു പോകുന്നു മൂഢാത്മാവേ. അദ്വരത്തിങ്കൽ ചെന്നു ശുനകൻ മന്ത്രം കൊണ്ടു ശുദ്ധമാം പുരോഢാശം കൊണ്ടുപോകുന്ന പോലെ പദ്ധതി മധ്യേ പരമോദത ബുദ്ധിയോടും ശൃംഗരരാജനും ഒരു പത്രവാനായുള്ളൊരു ക്രുദ്ധരാജനെ പോലെ ബദ്ധവൈരത്തോടതി ക്രുദ്ധനായഗ്രേ ചെന്നു യുദ്ധവും തുടങ്ങിന. അബ്ദിയും പത്രാനിലക്ഷുബ്ധമായി മയുന്നിദ്രികളിളകുന്നു വിദ്രുതമതു നേരം. കാൽനഖങ്ങളെ കൊണ്ടു ചാപങ്ങൾ പൊടിപ്പെടുത്താനനങ്ങളും കീറി മുറിഞ്ഞു വശം കെട്ടു. തീഷ്ണതുണ്ടാഗ്രം കൊണ്ടു തേർത്തടം തകർത്തിതും കാൽക്ഷണം കൊണ്ടു കൊന്നു വീഴ്ത്തിനാനാശ്വങ്ങളെ. രൂക്ഷത പെരുകിയ പക്ഷപാതങ്ങളേറ്റു രാക്ഷസ പ്രവരനും ചഞ്ചലമുണ്ടായി വന്നു. യാത്രയും മുടങ്ങി മൽകീർത്തിയും ഒടുങ്ങിയതേ നാർത്തി പൂണ്ടഴുന്നോരു രാത്രി ചാരീന്തനപ്പോൾ ധാത്രിപുത്രിയെ തത്ര രാത്രിയും നിർത്തി പുനരോർത്തുതൻ ചന്ദ്രഹാസമിളക്കി ലഘൂധരം. പക്ഷിനായകനുടെ പക്ഷങ്ങൾ ഛേദിച്ചപ്പോൾ അക്ഷിതി തന്നിൽ വീണ നക്ഷമനായിട്ടവൻ. രക്ഷോനായകൻ പിന്നെ ലക്ഷ്മി ദേവിയെയും കൊണ്ടക്ഷത ചിത്തത്തോടും ദക്ഷിണ ദിക്കു നോക്കി മറ്റൊരു തേരിലേറി തെറ്റെന്നു നടക്കൊണ്ടാൽ മറ്റൊരു പാലിപ്പാനില്ലുറ്റവരായിട്ടെന്നോർത്തി ചിറ്റു വീണിടുന്ന കണ്ണുനീരോടും. അപ്പോൾ കറ്റവാർ കുഴലിയാം ജാനകി ദേവിതാനും ഭർത്താവു തന്നെ കണ്ടു വൃത്താന്തം പറഞ്ഞൊഴിച്ചുത്തമനായ നിന്റെ ജീവനും ഭോഗായികന്നു. പൃഥ്വിപുത്രിയും വരം ഭദ്രിരാജനും നൽകി പൃഥ്വിമണ്ഡല മകന്നാശുമേൽപോട്ടു പോയാൾ. അയ്യോ രാഘവ ജഗന്നായക ദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചതെന്തു ഭർത്താവേ നാഥ. രക്ഷാനായകൻ എന്നെ കൊണ്ടിതാ പോയിടുന്നു. രക്ഷിതാവായിട്ടൊരു മില്ലെനിക്കയ്യോ പാപം. ലക്ഷ്മണ നിന്നോടു ഞാൻ പരുഷം ചെന്നേനല്ലോ. രക്ഷിച്ചു കൊള്ളേണമേ ദേവരാബ്ദയാനിധേ. രാമ രാമാത്മാ രാമ ലോകാഭിരാമ രാമ. ഭൂമിദേവിയോ മെന്നെ വെടിഞ്ഞാളിതോ കാലം. പ്രാണവല്ലവ പരിത്രാഹി മാം ജഗൽപദേ. കൗണപാധിപൻ എന്നെ കൊന്നു ഭക്ഷിക്കും മുമ്പേ സത്വരം വന്നു പരിപാലിച്ചു കൊള്ളേണമേ. സത്വചേതസ മഹാസത്വവാരിതേനാഥ. ഇത്തരം വിലപിക്കും നേരത്തു ശീഘ്രം രാമഭദ്രനിങ്ങെത്തുമെന്ന ശങ്കയാനക്തഞ്ജരം. ചിത്തവേഗേന നടന്നീനാനതു നേരം. പൃഥ്വിപുത്രിയും കീഴ്പോട്ടാശു നോക്കുന്ന നേരം. അദ്രിനാഥാഗ്രേ കണ്ടു പഞ്ചവാനരന്മാരെ വിദ്രുതം വിഭൂഷണ സഞ്ജയാമഴിച്ചു തന്നുത്തരിയാർദ്ധഗണ്ഡം കൊണ്ടു ബന്ധിച്ചു. രാമഭദ്രനു കാൺമായോഗം വരികന്നഗതാര്യൻ സ്മൃത്വാ കീഴ്പോട്ട് നിക്ഷേപിച്ചിതു സീതാദേവി. മത്തനാം നക്തഞ്ജനറിഞ്ഞില്ലതും അപ്പോൾ അബ്ദിയുമുത്തീരതൻ ഭക്തനാഗത്വാം ദൂർണം. ശുദ്ധാന്തമധ്യേ മഹാകോശ കാനനാദേശേ ശുദ്ധഭൂതലേ മഹാശിംശപാദരുമൂലെ. ഹൃദ്യമാരായ നിജരക്ഷോ നാരികളെയും നിത്യവും പാലിച്ചു കൊള്ളുന്നുറപ്പിച്ചു തൻ്റെ വസ്ത്യമുൾപോക്കും വസിച്ചിടിനാം ദശാനനം. ഉത്തമോത്തമയായ ജാനകി ദേവി പാതിവൃത്യമാശ്രിത്യ വസിച്ചിടിനാളതു കാലം. വസ്ത്രകേശാദികളും എത്രയും മലിനമായി വക്രവും കുമ്പിട്ടു സന്തപ്തമാം ചിത്തത്തോടും രാമരാമേതി ജപധ്യാന നിഷ്ഠയാ ബഹുയാമിനി ചരകുല നാരികളുടെ മധ്യേ നീഹാരശീതാ തപവാദ പീഡയും സഹിച്ചാഹാരാദികളേതു കൂടാതെ ദിവാരാത്രം ലങ്കയിൽ വസിച്ചിതാംഗം ഉൾക്കൊണ്ടുമായ സങ്കടം മനുഷ്യജന്മത്തിങ്കലാർക്കില്ലാത്തു.
രാമനും മായാമൃഗവേഷത്തെ കൈക്കൊണ്ടൊരും കാമരൂപിണം മാരിജാസുരമെയ്തുകൊന്നു വേഗേണ നടകൊണ്ടാനാശ്രമം നോക്കി പുനരാഗമക്കാതലായ രാഘവൻ തിരുവടി 4-5 ശരപ്പാട് നടന്നോരനന്തരം ബാലകൻ വര ദൂരവേ കാണായി വന്നു. ലക്ഷ്മണൻ വരുന്നതു കണ്ടു രാഘവൻ താനും ഉൾക്കാമ്പിൽ നിരൂപിച്ചു കൽപ്പിച്ചു കരണീയം. ലക്ഷ്മണനേതുമറിഞ്ഞില്ലല്ലോ പരമാർത്ഥമിക്കാലം ഇവനെയും വഞ്ചിക്കുന്നതേവരും. രക്ഷോനായകൻ കൊണ്ടുപോയതും മായാസീത ലക്ഷ്മി ദേവിയെയുണ്ടു മറ്റാർക്കും ലഭിക്കുന്നു. അഗ്നിമണ്ഡലത്തിങ്കൽ വാഴുന്ന സീത തന്നെ ലക്ഷ്മണനറിഞ്ഞാൽ ഇക്കാര്യവും വന്നുകൂടാ. ദുഃഖിച്ചുകൊള്ളു ഞാനും പ്രാകൃതനെന്ന പോലെ മൈക്കണ്ണി തന്നെ തിരഞ്ഞാശു പോയി ചെല്ലാമല്ലോ. രക്ഷാനായകനുടെ രാജ്യത്തിലെന്നാൽ പിന്നെ തൽക്കുലത്തോടു കൂടെ രാവണൻ തന്നെ കൊന്നാൽ അഗ്നിമണ്ഡലെ വാഴും സീതയെ സത്യവ്യാജാൻ കൈക്കൊണ്ടുപോകാം അയോധ്യയ്ക്കു വൈകാതെ. പിന്നെ അക്ഷയധർമ്മമോടു രാജ്യത്തെ വഴി പോലെ രക്ഷിച്ചു കിഞ്ചിൽ കാലം ഭൂമിയിൽ വസിച്ചിടാം. പുഷ്കരോത്ഭവനിത്തം പ്രാർത്ഥിക്ക നിമിത്തമായാർക്കവംശത്തിങ്കൽ ഞാൻ മർത്യനായി പിറന്നതും മായാമാനുഷനാകുമെന്നുടെ ചരിതവും മായാവൈഭവങ്ങളോ കേൾക്കയും ചൊല്ലുകയും ഭക്തിമാർഗേണ ചെയ്യും ഭക്തന പ്രയാസേന മുക്തിയും സിദ്ധിച്ചിടുമില്ല സംശയാമേതും. ആകയാൽ ഇവനെയും വഞ്ചിച്ചു ദുഃഖിച്ചു ഞാൻ പ്രാകൃത പുരുഷനെ പോലെ എന്ന ഗദാര്യൻ നിർണയിച്ചവരജനോടരുൾ ചെയ്തിടിന. പർണശാലയിൽ സീതയ്ക്കാരൊരു തുണയുള്ളൂ. എന്തിനിങ്ങോട്ടു പോന്നു ജാനകി തന്നെ ബലാൽ എന്തിനോ വെടിഞ്ഞു നീ രാക്ഷസ വേളയും കൊണ്ടുപോകയാ കൊന്നു ഭക്ഷിച്ചു കളയുകയും കണ്ടക ജാതികൾക്കൊന്തോ നിരുത്താത്തതോർത്താൽ അഗ്രജവാക്യമേവും കേട്ടു ലക്ഷ്മണൻ താനും അഗ്രേ നിന്നുടനുടൻ തൊഴുതോ വിവേശനായി ഗദ്ഗദാക്ഷരമുര ചെയ്തിതു ദേവിയുടെ ദുർഗ്രഹ ഭജനങ്ങൾ ബാഷ്പവും തൂകി തൂകി. ഹാഹാ ലക്ഷ്മണ പരിത്രാഹി സൗമിത്രേ ശീഘ്രം. ഹാഹാ രാക്ഷസനെന്നെ നിഗ്രഹിച്ചിടും ഇപ്പോൾ. ഇത്തരം നക്തഞ്ചരതൻ വിലാപങ്ങൾ കേട്ടു മുക്തഗാത്രിയും ധവാനാദമെന്നുറയ്ക്കയാൽ അത്യർത്ഥം പരിതാപം കൈക്കൊണ്ടു വിലപിച്ചു സത്വരം ചെന്നു രക്ഷിക്കൻ എന്നോടരുൾ ചെയ്തു. ഇത്തരം നാദം മമ ഭ്രാതാവിനുണ്ടായി വരം ചിത്തമോഹവും വേണ്ട സത്യമെന്നറിഞ്ഞാലും രാക്ഷസനുടെ മായാഭാഷിതമിതു നൂനം കാക്ഷണം വെറുക്കെന്നു ഞാൻ പലവുരു ചൊന്നാൽ എന്നതു കേട്ടു ദേവി പിന്നെയുമുര ചെയ്താൾ എന്നോടോ പലതര മിന്നവയെല്ലാം ഇപ്പോൾ നിന്തിരോ മുന്നിൽ ചൊല്ലുവാൻ പണി എന്നാൽ സന്താപത്തോടു ഞാനും കർണങ്ങൾ പൊത്തിക്കൊണ്ടു ചിന്തിച്ചു ദേവകളെ പ്രാർത്ഥിച്ചു രക്ഷാർത്ഥമായി നിന്തിരു മലരടി വന്ദിപ്പാൻ വിടാ കൊണ്ട്. എങ്കിലും പിഴച്ചിതു പോന്നതു സൗമിത്രേ നീ ശങ്കയുണ്ടായിടാമോ ദുർവർജനങ്ങൾ കേട്ടാൽ. യോഷന്മാരുടെ വാക്കു സത്യമെന്നോർക്കുന്നവൻ ഭോഷനെത്രയോമെന്നു നീ അറിയുന്നതില്ലേ. രക്ഷസാം പരീക്ഷകൾ കൊണ്ടുപോയി കളയുകയോ ഭക്ഷിച്ചു കളയുകയോ ചെയ്തതെന്നറിഞ്ഞില്ല. ഇങ്ങനെ നിനച്ചുടൻ ജാന്തർഭാഗത്തിങ്കൽ ചെന്നെങ്ങുമേ നോക്കി കാണാഞ്ഞാകുലപ്പെട്ടു രാമൻ. ദുഃഖഭാവവും കൈകൊണ്ടത്രയും വിലപിച്ച നിഷ്കളനാത്മാരാമൻ നിർഗുണനാത്മാനന്ദൻ. ഹാഹാ വല്ലഭേ സീതേ ഹാഹാ മൈഥിലീനാഥേ ഹാഹാ ജാനകി ദേവി ഹാഹാ മാൽ പ്രാണേശ്വരി. എന്നെ മോഹിപ്പിപ്പതിനായി മറഞ്ഞിരിക്കയോ ധന്യേ നീ വെളിച്ചത്തു വന്നിടുമടിയാതെ. ഇത്തരം പറയുകയും കാനനം തോറും നടന്നത്തൽ പൂണ്ടന്വേഷിച്ചു കാണാഞ്ഞു വിവേശനായി. വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനജ്യേഷ്ഠണയായ സീതയെ സത്യം ചൊല്ലി. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു മൃഗലോചനയായ ജനകപുത്രി തന്നെ.
പക്ഷി സഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം വൃക്ഷവൃന്ദമേ പറഞ്ഞേടുവിൻ പരമാർത്ഥം പുഷ്കരാക്ഷിയെ നിങ്ങളങ്ങാനുമുണ്ടോ കണ്ടു ഇത്തമോരോന്നെ പറഞ്ഞതെത്രയും ദുഃഖം പൂണ്ടു സത്വരം നീളെ തിരഞ്ഞെങ്ങുമേ കണ്ടില്ലല്ലോ നിർവേശ്വരം സർവജ്ഞൻ സർവാത്മാവം സർവകാരണാനേകാനചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരം നിരഹങ്കാരൻ നിത്യൻ ചിന്മയൻ അഖണ്ഡാനാനന്ദാത്മകൻ ജഗന്മയം മായയാ മനുഷ്യഭാവേന ദുഃഖിച്ചിടിന കാര്യമാനുഷൻ മൂഢാത്മാക്കളെയൊപ്പിപ്പാനായി തത്വജ്ഞന്മാർക്കു സുഖദുഃഖ ഭേദങ്ങളൊന്നും ചിത്തേ തോന്നുകയോമില്ല ജ്ഞാനമില്ലായ്കയാൽ ശ്രീരാമദേവനേവം തിരഞ്ഞു നടക്കുമ്പോൾ തേരഴിഞ്ഞുടഞ്ഞു വീണാകുലാമടിയും ശസ്ത്രചാപങ്ങളോട് കൂടവേ കിടക്കുന്നതെത്രയും അടുത്തു കാണായിതു മധ്യമാർഗം അന്നേര സൗമിത്രിയോളരുളി ചെയ്തു രാമൻ ഭിന്നമായൊരു രഥം കാണടോ കുമാരന് ത്വന്നെങ്കി തന്നെയൊരു രാക്ഷസൻ കൊണ്ടുപോകുമ്പോൾ അന്യരാക്ഷസവനോടു പോർ ചെയ്തിടിനാൻ അന്നേരമഴിഞ്ഞു തേർക്കോപ്പിതോ കിടക്കുന്നു എന്നു വന്നിടാം അവർ കൊന്നോരോ ഭക്ഷിച്ചാരും ശ്രീരാമനേവം പറഞ്ഞിത്തിരി നടക്കുമ്പോൾ ഘോരമായൊരു രൂപം കാണായി ഭയാനകം ജാനകി തന്നെ തിന്നു തൃപ്തനായൊരു യാതുധാനിനി കിടക്കുന്നതത്തണി കണ്ടീലയോ കൊല്ലുവാനിവേനെ ഞാൻ വൈകാതെ ബാണങ്ങളും വില്ലുമിങ്ങാശു തന്നിടുന്നതു കേട്ട നേരം വിത്രസ്ത ഹൃദയനായി പക്ഷിരാജനും ചൊന്നാൽ വദ്യനല്ലഹം തവ ഭക്തനായൊരു ദാസൻ മിത്രമെത്രയും തവ താതനും വിശേഷിച്ചു സ്നിഗ്ധനായിരിപ്പോരു പക്ഷിയാം ജടായു ഞാൻ ദുഷ്ടനാ ദശമുഖൻ നിന്നുടെ പത്നി തന്നെ കട്ടുകൊണ്ടാകാശെ പോകുന്ന നേരം അറിഞ്ഞു ഞാൻ പെട്ടെന്നു ചെന്നു തടുത്തവനെ യുദ്ധം ചെയ്തു മുട്ടിച്ചു തേരും വില്ലും പൊട്ടിച്ചു കളഞ്ഞപ്പോൾ വെട്ടിനാം ചന്ദ്രഹാസം കൊണ്ടവൻ ഞാനും അപ്പോൾ പുഷ്ടദേവനെയോട് ഭൂമിയിൽ വീണേനല്ലോ നിന്തിരോവടിയെ കൊണ്ടഴിഞ്ഞു മരിയായി കൊണ്ടിന്നിരാദേവിയോട് വരവും വാങ്ങിക്കൊണ്ട് തൃക്കൻ പാർക്കണം എന്നെ കൃപാനിത് തൃക്കഴലിന നിത്യം ഉൾക്കാമ്പിൽ വസിക്കണം ഇത്തരം ജടായുധൻ വാക്കുകൾ കേട്ടനാഥൻ ചിത്തകാരുണ്യം പൂണ്ടു ചെന്നെടുത്തിരുന്നു തൻ തൃക്കൈ കൊണ്ടു തലോടിനെ ജ്ഞാനവോനുടൻ ദുഃഖാശ്രുപ്ലുതയനോത്തോട് രാമചന്ദ്രൻ ചൊല്ലും ചൊല്ലഹോ മമ വല്ലഭ വൃത്താന്തം നീ എല്ലാമെന്നതു കേട്ടു ചൊല്ലിനാം ജടായുവും രക്ഷോനായകനായ രാവണൻ ദേവി തന്നെ ദക്ഷിണ ദിശി കൊണ്ടുപോയെന്നറിഞ്ഞാലും ചൊല്ലുവാനില്ല ശക്തി മരണപീഠയാല് നല്ലതു വരുവതിനായി അനുഗ്രഹിക്കണം നിന്തിരോവടി തന്നെ കണ്ടിരിക്കവേ ബന്ധമറ്റിടുവണ്ണം മരിപ്പാനവകാശം വന്നതോ ഭവൽ കൃപാപാത്രമാകായലാഹ പുരുഷോത്തമാദയാനിതേ നിന്തിരോവടി സാക്ഷാ ശ്രീ മഹാവിഷ്ണു പരാനന്ദാത്മാ പരമാത്മാമായ മാനുഷരൂപി സന്തതം അന്തർഭാഗേ വസിച്ചിടുക വേണം നിന്തിരുമേനി ഘനശ്യാമളഭിരാമം അന്ത്യകാലത്തിങ്കലി വണ്ണം കാണായ മൂലം ബന്ധവും മറ്റു മുക്തനായ ഞാനെന്നു നൂനം ബന്ധുഭാവേന ദാസനാകിയരടിയന് ബന്ധുകുസുമ തൃക്കരതലം തന്നാൽ ബന്ധുവത്സലമന്ദം തൊട്ടരുളേണമെന്നാൽ നിന്തിരുമലരടിയോടു ചേർന്നിടാമല്ലോ ഇന്ദിരാപതിയതു കേട്ടുടൻ തലോടിന മന്ദം ബന്ധം പൂർണ്ണാനന്ദാത്മനം വന്നിടുവണ്ണം അന്നേരം പ്രാണങ്ങളെ ത്യജിച്ചു ജടായുവും മന്നിടം തന്നിൽ വീണ നേരത്തു രഘുവരൻ കണ്ണുനീർ വാർത്തു ഭക്തവാത്സല്യ പരവശ ലർണോജ്ജന നേത്രൻ പിതൃമിത്രമാം പക്ഷീന്ദ്രന്റെ ഉത്തമാംഗത്തെയടുത്തുൾ സംഘസിപ്നി ചേർത്തി
ഉത്തര കാര്യാർത്ഥമായി സോദരനോട് ചെന്നാൽ കാഷ്ടങ്ങൾ കൊണ്ടുവന്നു നല്ലൊരു ചിത തീർത്തും കൂട്ടണം അഗ്നി സംസ്കാരത്തിനു വൈകിടാതെ. ലക്ഷ്മണൻ അതു കേട്ടു ചിതയും തീർത്തിടിനാം. തക്ഷണം കുളിച്ച് സംസ്കാരവും ചെയ്തു. പിന്നെ സ്നാനവും കഴിച്ചുതക്രിയയാദിയും ചെയ്തു. കാനനെ തത്ര മൃഗം വധിച്ചു മാംസഖണ്ഡം. പുല്ലിന്മേൽ വച്ചു ജലാദികളും നൽകിയിടിനാം. നല്ലൊരു ഗതിയവനുണ്ടാവാൻ പിത്രാർത്ഥമായി. പക്ഷികളിവയെല്ലാം ഭക്ഷിച്ചു സുഖിച്ചാലും പക്ഷീന്ദ്രനതു കൊണ്ടു തൃപ്തനായി ഭവിച്ചാലും കാരുണ്യമൂർത്തി കമലേക്ഷണൻ മധുവൈരി സാരൂപ്യം ഭവിക്കുന്നു സാദരാമരുൾ ചെയ്തു. അന്നേരം വിമാനമാരൂഹ്യ ബാസുരം ഭാനുസന്നിവം ദിവ്യരൂപം പൂണ്ടൊരു ജടായുവും ശങ്കാരികഥാ പത്മമകുട പീതാംബരാംഗിതരൂപം പൂണ്ട വിഷ്ണു പാർഷദന്മാരാൽ പൂജിതനായി സ്തുതിക്കപ്പെട്ടു മുനികളാൽ. തേജസാം സകല ദിവ്യാപ്തനായി കാണായി വന്നു സന്നദ്ധഗാത്രത്തോടും ഉയരെ കൂപ്പിത്തൊഴുതുന്നത് ഭക്തിയോട് രാമനെ സ്തുതി ചെയ്താൻ. അഗണ്യഗുണമാദ്യമവ്യയമപ്രമേയം അഖില ജഗത്സൃഷ്ടി സ്ഥിതി സംഹാരമൂലം പരമം പരപരാനന്ദം പരാത്മാനം വരദമഹം പ്രണതോസ്മി സന്തതം രാമം. മഹിതകടാക്ഷവിഷംബിതാമരശുജം മഹിതാവതി സുഖമിന്ദിര രാമ മനോഹരം. ശ്യാമളം ജടാമകുടോജലം ചാപശര കോമളകരാംബുജം പ്രണതോസ്മ്യഹം രാമം. ഭുവനഗമനീയ രൂപമീടി സദ രവിബാസുരം അഭീഷ്ടപ്രദം ശരണം സുരപാദം മൂലരച്ചിത നിലയനം സുരസഞ്ജയ സേവ്യം പ്രണതോസ്മ്യഹം രാമം. ഭവകാനന ധവ ദഹനാമധേയം ഭവ പങ്കജ ഭവ മുഖദൈവതം ദേവം ധനുജപതി കോടി സഹസ്ര വിനാശനം മനുജാകാരം ഹരി പ്രണതോസ്മ്യഹം രാമം. ഭവഭാവനാധുരം ഭഗവത്സ്വരൂപിണം ഭവഭിരഹിതം മുനിസേവിതം വരം ഭവസാഗര തരണാംഗ്രിപോദകം നിത്യം ഭവനാശയാനിശം പ്രണതോസ്മ്യഹം രാമം. ഗിരിശഗിരിസുധാഹൃദയാംബുജാവാസം ഗിരിനായകധരം ഗിരിപക്ഷാരിസേവ്യം സുരസഞ്ജയധനുജേന്ദ്രസേവിതപാദം സുരഭമണിനിഭം പ്രണതോസ്മ്യഹം രാമം. പരതാരാർത്ഥം പരിവർജിതമനീഷിണാം പരപൂരുഷഗുണഭൂതി സന്തുഷ്ടാത്മനാം പരലോകൈകഹിത നിരതാത്മനാം സേവ്യം പരമാനന്ദമയം പ്രണതോസ്മ്യഹം രാമം. സ്മിതസുന്ദര വികസിത വക്ത്രോപോരുഹം സ്മിതഗോചരം മസിതാംബുദകളേഭരം സിതപങ്കജ ചാരുനയനം രഘുവരം ക്ഷിതിനന്ദിനീവരം പ്രണതോസ്മ്യഹം രാമം. ജലപാത്രൗഗസ്ഥിതര വിമണ്ഡലം പോലെ സകല ചരാചര ജന്തുക്കളുള്ളിൽ വാഴും പരിപൂർണാത്മാനമദ്വയമവ്യയമേകം പരമം പരാപരം പ്രണതോസ്മ്യഹം രാമം. വിധിമാധവ ശംഭുരുവേദേന ഗുണ ത്രിദയ വിരാജിതം കേവലം വിരാജന്തം ത്രിദശമുനി ജനസ്തുതം അവ്യക്തമജം ക്ഷിതിജാ മനോഹരം പ്രണതോസ്മ്യഹം രാമം. മന്മദ ശതകോടി സുന്ദരകളേബരം ജന്മനാശാദിഹീനം ചിന്മയം ജഗന്മയം നിർമ്മലം ധർമ്മകർമ്മധാരം അഭ്യനാധാരം നിർമ്മമാത്മാ രാമം പ്രണതോസ്മ്യഹം രാമം. ഈ സ്തുതി കേട്ടു രാമചന്ദ്രനും പ്രസന്നനായി പത്രീന്ദ്രൻ തന്നോടരുളി ചെയ്തു മധുരമായി. അസുതേ ഭദ്രം ഗച്ഛ പദം മേ വിഷ്ണോപരം. സ്ത്രോസ്തമെഴുതിയും പഠിച്ചു കേട്ടുകൊണ്ടാൽ ഭക്തനായുള്ളവനു വന്നിടും മത്സരൂപ്യം പക്ഷീന്ദ്രനിന്നെ പോലെ മൽപാരായണനായ. ഇങ്ങനെ രാമവാക്യം കേട്ടൊരു പക്ഷിശ്രേഷ്ഠൻ അങ്ങനെ തന്നെ വിഷ്ണു സാരൂപ്യം പ്രാപിച്ചുപോൾ ബ്രഹ്മപൂജിതമായ പദവും പ്രാപിച്ചുതേ നിർമ്മല രാമനാമം ചൊല്ലുന്ന ജനം പോലെ. ഭിന്നരാമൻ സുമിത്രാത്മജനോടുകൂടി ഖിന്നനായി വനാന്തരം പ്രാപിച്ചു ദുഃഖത്തോടും അന്വേഷിച്ചോരോ ദിശി സീതയെ കാണായികയാം.
സന്നധൈര്യേണ വനമാർഗെ സഞ്ചരിക്കുമ്പോൾ രക്ഷോരൂപത്തോടൊരു തത്വത്തെ കാണായി വന്നു. തക്ഷണം മേവം രാമചന്ദ്രനോ മരുൾ ചെയ്താൻ. വക്ഷശീവദനവും യോജന ബാഹുക്കളും ചക്ഷുരാദികളോ മീലന്തരോ സത്വമിതം. ലക്ഷ്മണ കണ്ടാലയോനി കണ്ടോളം ഭയമുണ്ട്. ഭക്ഷിക്കും ഇപ്പോൾ ഇവൻ അമ്മേയറിഞ്ഞാലും പക്ഷിയും മൃഗവും എല്ലത്രയും ചിത്രം ചിത്രം. ഭക്ഷശീ അക്രം കാലം തലയോമില്ലതാനും. രക്ഷസു പിടിച്ചുടൻ ഭക്ഷിക്കും മുമ്പേ നമ്മെ രക്ഷിക്കും പ്രകാരവും കണ്ടീല നിരൂപിച്ചാൽ. തൽഭുജ മധ്യസ്ഥമാരായിതു കുമാരനാം കൽപ്പിതം ദാതാവിനാലെന്താന്നാലതൂ വരും. രാഘവനന്നേരം പറഞ്ഞിടിനോരന്തരം ആകുലമകന്നൊരു ലക്ഷ്മണനുരാ ചെയ്താൻ. പോരും വ്യാകുല ഭാവമെന്തിനി വിചാരിച്ചപ്പോൾ ഓരോരോ കരം ഛേദിക്കേണം നാമിരുവരും. തൽക്ഷണം ഛേദിച്ചിതു ദക്ഷിണാഭുജം രാമൻ. ലക്ഷ്മണൻ വാമകരം ഛേദിച്ചാനതൂ നേരം. രക്ഷോവീരനോ മതി വിസ്മയം പൂണ്ടു രാമലക്ഷ്മണന്മാരെ കണ്ടു ചോദിച്ചാൽ ഭയത്തോട്. മൽഭുജങ്ങളെ ഛേദിച്ചിടുവാൻ ശക്തന്മാരാലിൽ ഭുവനത്തിലാരുമുണ്ടായിലിതിൻ കീഴിൻ. അത്ഭുതാങ്കാരന്മാരാൽ നിങ്ങളാരിരൂപരും സൽപുരുഷന്മാരെന്നു കൽപ്പിച്ചിടുന്നേ ഞാനും. ഘോരകാനന പ്രദേശത്തിങ്കൽ വരുവാനും കാരണമെന്തു നിങ്ങൾ സത്യം ചൊല്ലുക വേണം. ഇത്തരം കബന്ധവാക്യങ്ങൾ കേട്ടൊരു പുരുഷോത്തമൻ ചിരിച്ചുടൻ ഉത്തരമരുൾ ചെയ്തു. കേട്ടാലും ദശരഥ നാമയോധ്യാധിപതി ജ്യേഷ്ഠനന്ദനഹം രാമനെന്നല്ലോ നാമം. സഹോദരനിവൻ മമ ലക്ഷ്മണനെന്നു നാമം. സീതയെന്നുണ്ടു മമ ഭാര്യയായൊരു നാരി. പോയിതു ഞങ്ങൾ നായാട്ടിനതു നേരമതി. മായാവിൻ ശാചരൻ കട്ടുകൊണ്ടങ്ങു പോയ കാനനം തോറും ഞങ്ങൾ തിരഞ്ഞു നടക്കുമ്പോൾ കാണായി പിന്നെ യതി ഭീഷണവേഷത്തോടും പാണികൾ കൊണ്ടു തവ വേഷ്ടിതന്മാരാകയാൽ പ്രാണരക്ഷാർത്ഥം ഛേദിച്ചിടിനാം കരങ്ങളും. ആരോടോ വികൃതരൂപം ധരിച്ചൊരു ഭവൻ നേരോടെ പറകന്നു രാഘവൻ ചോദിച്ചപ്പോൾ സന്തുഷ്ടാത്മനാ പറഞ്ഞിടിനാ കബന്ധനും. നിന്തിരുവടി തന്നെ ശ്രീരാമദേവനെങ്കിൽ ധന്യനായി വന്നേനഹം. നിന്തിരുവടി തന്നെ മുന്നിലാമാറു കാണായി വന്നരോ നിമിത്തമായി. ദിവ്യനായിരിപ്പൊരു ഗന്ധർവനഹം രൂപ യൗവന ദർപ്പിതനായി സഞ്ചരിച്ചിടും കാലം. സുന്ദരി ജന മനോധൈര്യവും ഹരിച്ചതി. സുന്ദരനായൊരു ഞാൻ ക്രീഡിച്ചു നടക്കുമ്പോൾ അഷ്ടവക്രനെ കണ്ടു ഞാൻ അപഹസിച്ചിതു. ദുഷ്ടനായ മഹാമുനി ശാപവും നൽകിയിടിന. ദുഷ്ടനായുള്ളൊരു നീ രാക്ഷസനായി പോകന്നാൽ ദുഷ്ടനായി പിന്നെ ശാപാനുഗ്രഹം നൽകിയിടിന. സാക്ഷാ ശ്രീനാരായണൻ തന്തിരുവടി തന്നെ മോക്ഷദൻ ദശരഥ പുത്രനാത്രേതായുഗെ വന്നവതരിച്ചു നിൻ ബാഹുക്കളറുക്കുന്നാൽ വന്നിടുമല്ലോ ശാപമോക്ഷവും നിനക്കടു. താപസ ശാപം കൊണ്ടു രാക്ഷസനായൊരു ഞാൻ താപേന നടന്നിടും കാലമെങ്ങൊരു ദിനം. ശതമന്യുവിനെ പാഞ്ഞെടുത്തേന ദുഷ ശതകോടിയാ തലയറുത്തു ശതമകൻ. വജ്രമേറ്റിടും മമ വന്നീല മരണമാ മബ്ജ സംഭവൻ മമ തന്നൊരു വരത്തിന്. വധ്യനല്ലായിക മൂലം വൃത്തിക്കു മഹേന്ദ്രനും മുത്തമാങ്കത്തെ മമ കുക്ഷിയിലാക്കിയിടിന. വക്രപാദങ്ങൾ മമ കുക്ഷിയിലായ ശേഷം ഹസ്തായുഗന്മാരോ യോജനായതങ്ങളായി വർത്തിച്ചിടും നന്നേത്ര വൃത്തിക്കു ശക്രാജ്ഞയം. സപ്തര സഞ്ചയം മമ ഹസ്തമധ്യസ്ഥമായാൽ വക്രേണ ഭക്ഷിച്ചു ഞാൻ വർത്തിച്ചേനിത്ര നാളും. ഉത്തമോത്തമരഘു നായക നയാനിതേ. പത്നിയും ജ്വലിപ്പിച്ചു ദേഹവും ദഹിപ്പിച്ചാൽ പിന്നെ ഞാൻ ഭാര്യമാർമൊക്കവേ ചൊല്ലിയിടുവാൻ. മേദിനി കുഴിച്ചതി ലിന്തങ്ങളും ഇട്ടും വീതിഹോത്രനെ ജ്വലിപ്പിച്ചിതു സൗമിത്രിയും. തത്രൈവ കബന്ധദേഹം ദഹിപ്പിച്ച നേരം തദേഹത്തിങ്കൽ നിന്നങ്ങു ഉത്തിതനായി കാണായി ദിവ്യ വിഗ്രഹത്തോട് മന്മത സമാനനായി സർവഭൂഷണ പരിഭൂഷിതനായ നേരം രാമദേവനെ പ്രദക്ഷിണവും ചെയ്തു. ഭക്ത്യാ ഭൂമിയിൽ സാഷ്ടാംഗമായി വീണുടൻ നമസ്കാരം
മൂന്നുര ചെയ്തു കൂപ്പി തൊഴുതു നിന്നു. പിന്നെ മാന്യന ഗന്ധർവമാനന്ദ വിവേശനായി കോൾമയിൽ കൊണ്ടു ഗദ്ഗദാക്ഷരവാണികളാം കോമളപാദങ്ങളാ സ്തുതിച്ചു തുടങ്ങിനാൻ. നിന്തിരുവടിയുടെ തത്തമീതൊരുവർക്കും നിന്ദിച്ചാലറിഞ്ഞു കൂടാവാതനല്ലെന്നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു. സന്തതമന്തത്വം കൊണ്ടെന്തൊരു മഹാമോഹം, അന്തവുമാതിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം. അന്ധകാരങ്ങളെന്നാനന്ദമുദിക്കണം. ബന്ധവും മറ്റു മോക്ഷപ്രാപ്തിയുമരുളേണം. അവ്യക്തമതി സൂക്ഷ്മമായൊരു ഭവദ്രുവം സുവ്യക്തഭാവേന ദേഹദ്വയ വിലക്ഷണം. ദൃഗ്രൂപമേകമൽ മഞ്ഞൽ സകലം ദൃശം ജഡം ദുർഗ്രാഹ്യമനാത്മകമാകയാലജ്ഞാനികൾ എങ്ങനെയറിയുന്നു മാനസതിരിക്തം മങ്ങിടാതൊരു പരമാത്മാനം ബ്രഹ്മാനന്ദം. ബുദ്ധ്യാത്മവാസങ്ങൾക്കുള്ളൈക്യമായതു ജീവൻ ബുദ്ധ്യാദിസാക്ഷിബോധം ബ്രഹ്മമെന്നതോ നൂനം. നിർവികാര ബ്രഹ്മണി നിഖിലാത്മനി നിത്യേ നിർവിഷയാക്കിയ ലോകജ്ഞാന മോഹാവശാൽ ആരോപിക്കപ്പെട്ടൊരു തൈജസം സൂക്ഷ്മദേഹം ഹൈരണ്യമതോ വിരാട പുരുഷനതി സ്ഥൂലം ഭാവാന വിഷയമായെന്നതു യോഗീന്ദ്രാണ. കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്വം ഹേതുനാ മഹത്വത്വാദ്യാവൃത സ്ഥൂലദേഹേ ബ്രഹ്മാണ്ഡകോശേ വിരാട പുരുഷേ കാണാനാകുന്നു. സന്മയമെന്ന പോലെ ലോകങ്ങൾ 14 തുങ്കനാ വിരാടവുമാനാകിയ ഭഗവാൻ തന്നങ്ങളല്ലോ 14 ലോകവും നൂനം. പാതാളം പാദമൂലം പാഷികൾ മഹാതലം നാദദേ ഗുൽഫലം രസാതലവും ദലാതലം ചാരുജാനുക്കളല്ലോ സുതലം രഘുപതേ ഊരുകാണ്ഡങ്ങൾ തവ വിതലമതലവും ജങ്കനം മഹീതലം നാഭിതേനഭസ്ഥലം രഘുനാഥരസ്തമായതു സുരാലോകം കണ്ടദേശം ദേ മഹർലോകമെന്നറിയേ തുണ്ടമായതു ജനലോകമെന്നതു നൂനം. ശംഖദേശം ദേ തപലോകമങ്ങതിന്മീതെ പങ്കജയോ നിവാസമാകിയ സത്യലോകം ഉത്തമാംഗം ദേ പുരുഷോത്തമ ജഗൽ പ്രഭു സപ്തമാത്രകമേഘജാലങ്ങൾ ക്ലേശങ്ങളും ശക്രാതിലോകപാലന്മാരെല്ലാം ഭുജങ്ങൾ ദേ ദിക്കുകൾ കർണങ്ങളോ മശികൾ നാസികയും വക്രമായതു വഗ്നി നേത്രമാദിത്യൻ തന്നെ ചിത്രമെത്രയും മനസ്സായതോ ചന്ദ്രനല്ലോ ഭ്രൂഭംഗമല്ലോ കാലം ബുദ്ധിവാഗ്ബദിയല്ലോ കോപകാരണമഹങ്കാരമായതും രുദ്രൻ വക്കെല്ലാം ഛന്ദസുകൾ ദംഷകര്യമനല്ലോ നക്ഷത്രഭക്തികളെല്ലാം ദ്വിജഭക്തികളല്ലോ ഹാസമായതും മോഹകാരിണി മഹാമായ വാസനാ സൃഷ്ടിസ്തവാഭാംഗമോക്ഷണമല്ലോ ധർമ്മം നീ പുരോഭാഗമധർമ്മം പൃഷ്ഠഭാഗം നിന്മേഷങ്ങൾ ദിനരാത്രികളല്ലോ സംതപ്ത സാഗരങ്ങൾ നിൻ കുക്ഷിദേശങ്ങളല്ലോ സംതപ്ത മാരുതന്മാരും നിശ്വാസഗണമല്ലോ നദികളെല്ലാം തവ നാടികളാകുന്നു പൃഥിവീധരങ്ങൾ പോലെ സ്ത്രീകളാകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ രോമങ്ങളാകുന്നതും ത്രക്ഷനാം ദേവൻ തന്നെ ഹൃദയമാകുന്നതും വൃഷ്ടിയായതും തവരേത സെന്നറിയണം പൃഷ്ടമാൻ മഹീമതേ കേവലജ്ഞാനശക്തി സ്ഥൂലമായുള്ള വിരാട പുരുഷരൂപം തവ കാലേ നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാം മുക്തി നിന്തിരോപടിയൊഴിഞ്ഞുള്ള കിഞ്ചന വസ്തു സന്തതമിതൃരൂപം ചിന്തിച്ചു വണങ്ങുന്നേ ഇക്കാലം ഇതിൽ കാളും മുഖ്യമായിരി പോന്നിരിക്കാണാകിയ രൂപം എപ്പോഴും തോന്നിയിടണം താപസാവേഷം ധരാവല്ലഭം ശാന്താകാരം ചാപേഷുകരം ജടാൽ വൽക്കലാ വിഭൂഷണം കാനനെ വിജിന്നം ത്വം ജാനകീ സലക്ഷ്മണം മാനവശ്രേഷ്ഠം മനോജ്ഞം മനോഭവസമം മാനസേ വസിപ്പതിനായാലും ചിന്തിക്കുന്നേൻ ഭാനുവംശോത്ഭൂതന ഭഗവാൻ നമോ നമ സർവജ്ഞൻ മഹേശ്വരൻ ഈശ്വരൻ മഹാദേവൻ സർവനവ്യയൻ പരമേശ്വരിയോടുകൂടി നിന്തിരോവടിയേയും
ധ്യാനിച്ചുകൊണ്ടു കാശ്യാം സന്തതമിരുന്നരുളിയിടുന്നു മുക്തിയർത്ഥമായി. തത്രൈവ മുമുക്ഷങ്ങളായുള്ള ജനങ്ങൾക്കും തത്വബോധാർത്ഥം നിത്യം താരക ബ്രഹ്മവാക്യം രാമരാമേതി കനിഞ്ഞുപദേശവും നൽകി സോമനാം നാഥൻ വസിച്ചിടുന്നു സദാകാലം. പരമാത്മാവു പരബ്രഹ്മം നിന്തിരുവടി പരമേശ്വരനായതറിഞ്ഞു വഴി പോലെ മൂഢന്മാർ ഭവതത്വം എങ്ങനെയറിയുന്നു. മൂടിപ്പോകയാൽ മഹാമായ മോഹാന്ധകാരെ രാമഭദ്രായ പരമാത്മനെ നമോ നമ. രാമചന്ദ്രായ ജഗത്സാക്ഷിണേ നമോ നമ. പാഹി മാം ജഗന്നാഥ പരമാനന്ദരൂപ പാഹി സൗമിത്രി സേവ്യ പാഹി മാം ദയാനിധേ. നിൻമഹാമായ ദേവി എന്നെ മോഹിപ്പിച്ചിടായി കംബുജ വിലോചന സന്തതം നമസ്കാരം. ഇത്തമർത്തിച്ചു ഭക്ത്യാ സ്തുതിച്ചു ഗന്ധർവനോടുത്തമ പുരുഷനാ ദേവനോ മരുൾ ചെയ്തു സന്തുഷ്ടനായ എന്തവസ്തു നിശ്ചയ ഭക്ത്യ സന്ദർഭശ്രേഷ്ഠം ഭവാൻ മൽപദം പ്രാപിച്ചാലും സ്ഥാനം മേ സനാതനം യോഗീന്ദ്ര ഗമ്യം പരമാനന്ദം പ്രാപിക്കണീ മൽപ്രസാദത്താലിടോ. അത്രയുമല്ല പുരനെന്നനുഗ്രഹിപ്പാൻ ഞാൻ ഈ സ്തോത്രം ഭക്ത്യാ ജപിച്ചിടുന്നു ജനങ്ങൾക്കും മുക്തി സംഭവിച്ചിടുമില്ല സംശയാമേതും. ഭക്തനാം നിനക്കഥ പതനാമിനീവരം ഇങ്ങനെ വരം വാങ്ങിക്കൊണ്ടു ഗന്ധർവ ശ്രേഷ്ഠൻ മംഗലം വരുവാനായി തൊഴുതു ചൊല്ലിടിനാം. മുമ്പിലാ മാറു കാണാം മദഘാശ്രമം തത്ര സമ്പ്രതി വസിക്കുന്നു ശബരി തപസ്സിനി. ത്വൽപാദാംബുജ ഭക്തി കൊണ്ടേറ്റം പവിത്രയ എപ്പോഴും ഭവാനെയും ധ്യാനിച്ചു വിമുക്തയായി. അവളെ ചെന്നു കണ്ടാൽ വൃത്താന്തം ചെല്ലും അവളവനീ സുത തന്നെ ലഭിക്കും നിങ്ങൾക്കെന്നാൽ. ശ്രീരാമചന്ദ്ര ചരണവും മനസാ സ്മരാമി ശ്രീരാമചന്ദ്ര ചരണോ വജസാ ഗൃണാമി ശ്രീരാമചന്ദ്ര ചരണോ ശിരസാ നമാമി ശ്രീരാമായ ചന്ദ്ര ചരണോ ചരണം പ്രപദ്ധ്യേ. Dear viewers, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, please subscribe our Easy Money channel and don't forget to click the bell button for continuous notification from Easy Money.